ഉടനെ വന്ന ഈ ഗവൺമെന്റ് അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ഞാൻ അതിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നു. വികസനം എന്ന് പറയുന്നത് ഈ നാടിനോടുള്ള നമ്മുടെ കമ്മിറ്റ്മെൻറ്റും വരാനിരിക്കുന്ന തലമുറയോടുള്ള കമ്മിറ്റ്മെൻറ്റും കൂടിയാണ് എന്ന് നാം ഓർക്കണം. വികസനം ഒരുപാട് മാറ്റങ്ങൾ വരുത്തും, ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ വരുത്തുന്ന മാറ്റമായിരിക്കും അതിൽ മുഖ്യം. ഒരുപാട് തൊഴിൽ സാധ്യതകളും കേരളത്തിൻ്റെ സാമ്പത്തിക വരുമാനവും നമുക്ക് വികസന പദ്ധതികൾ നടപ്പാക്കാൻ, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാനുള്ള നമ്മുടെ കരുത്തായി നമുക്ക് ഈ പോർട്ടിനെ മാറ്റണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഫ്ലാഷ് ബാക്ക്. ഇവരതിനെ നിഷേധിക്കുക, പോർട്ട് കൊണ്ട് ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല എന്നൊരു, പോർട്ട് കൊണ്ട് കുഴപ്പം ഉണ്ടാകും. ഇപ്പോഴും ഇവർ പറയുന്നത് എന്താണ്, പോർട്ട് വന്നതുകൊണ്ട് ഒരു തീരശോഷണം ഉണ്ടായിട്ടില്ല. ആഗോള വ്യാപകമായിട്ട് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായതുകൊണ്ടുള്ള തീരശോഷണം മാത്രമേ എന്നാണ് തുറമുഖ മന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി ഇത് ആവർത്തിച്ചു, വിഴിഞ്ഞ പോർട്ട് കൊണ്ട് ഒരു തീരശോഷണവും ഉണ്ടായിട്ടില്ല എന്നുള്ള നിലപാടാണ് അവരുടെ. ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. ആ സമരത്തിൽ ഞാൻ തന്നെ നേരിട്ട് പോയി സമരപ്പന്തലിൽ പോയി തന്നെ സംസാരിച്ച് എന്നെ ക്ഷണിച്ചിരുന്നു. ആ സമരപ്പന്തലിൽ പോയി പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ട്.